കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളെ പറ്റി ഉദാഹരണം വേണ്ടേ? ഇല്ലാണ്ട് ചേട്ടൻ നമുക്ക് വഴിപരായകൾ എന്തൊക്കെയാണ് മനസ്സിലാക്കണ്ടേ? കാര്യങ്ങൾ ഓരോ കാര്യം ആലോചിക്കേണ്ട ചെയ്യില്ല. ഇപ്പം നമ്മൾ കാര്യം ഇറങ്ങി തിരിച്ചിട്ട് അതാണ് ഇതാണ് അതല്ല മറ്റേതല്ല മറിച്ചതല്ല വാങ്ങാത്തൂലിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്നാ കേൾക്കുന്ന മനുഷ്യന്മാരാണ്. ഒരു പാവങ്ങൾ ഇതേപ്പറ്റി നമ്മൾ ചോദിക്കുന്നു, പറയുന്നു, അന്വേഷിക്കുന്നു. ഇതെല്ലാം നമ്മൾ വേണ്ടത് ആൻസർ കൊടുക്കാൻ. സാധാരണക്കാരനെ കൊണ്ട് ആൻസർ കൊടുക്കാൻ പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾക്ക് എനിക്കൊരു ആൻസർ തരാൻ പറ്റും. ഞാൻ എന്നോട് ചോദിക്കുന്നതോടെ ഞാൻ എന്നാ പറയുക? ഞാൻ പറയാനല്ലേ രാവിലെ പിന്നെ ആരോടും പറയുന്നില്ല. എല്ലാവരും അതോ ഇഷ്ടത്തിന് ചെയ്യട്ടെ. വരുന്ന അപകടങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ എടുത്തിയാൽ ഓരോ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ആലോചിച്ചാൽ മതി. ഓരോ ദിവസവും സാധാരണക്കാരൻ കഴിച്ചു കൂട്ടി പോകുന്ന പാട് അവനറിയാം. അവൻ അവിടെ നിന്ന് ഓരോ കൂട്ടിക്കുറിച്ചുണ്ടാക്കി കുട്ടികളെ കൊണ്ടുപോകുമ്പോഴേ